ഹലോ നമസ്കാരം, പെറ്റ്സ് ഗാലറിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുതിയതായിട്ട് കൊനൂർ പക്ഷികളെ ബ്രീഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കുറച്ച് ബേർഡുകളാണ്. ഇത് വരുന്നത് യെല്ലോ സൈഡഡ് കൊനൂർ, ബ്ലൂ സിനമൺ കൊനൂർ, ബ്ലൂ ഗ്രീൻ ജി കൊനൂർ എന്നിവയാണ് നമ്മൾക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇവരുടെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ യെല്ലോ സൈഡഡ് വരുന്നത് 5000 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ബ്ലൂ സിനമൺ നമുക്കുള്ള മെയിൽസ് ആണ്, അതിന് വെറും 2500 രൂപ പീസ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ബ്ലൂ ഗ്രീൻ ജി കൊണ്ട് 6000 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. എന്തുകൊണ്ടും നമുക്ക് ഇപ്പോഴത്തെ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് റേറ്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല DNA പെയറുകളാണ്, അതുകൊണ്ട് ഏകദേശം ഒരു 1 ഇയറോളം പ്രായമായ പെയറുകളാണ്. നിങ്ങൾക്ക് ബ്രീഡിങ്ങിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായ ഏജ് ആണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചോളുക.